hallmark of all happiness is good health. Life Care Hospital Good Life ലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഏതൊരു രോഗാവസ്ഥയിലും അതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഇൻ്റർമീഡിയറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ എത്താറുണ്ട്. ആൻഡ് ദാറ്റ് ഇസ് ഇൻറ്റേർണൽ മെഡിസിൻ. ലൈഫ് കെയർ ഹോസ്പിറ്റൽ ഗുഡ് ലൈഫിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇൻറ്റേർണൽ മെഡിസിനെ കുറിച്ചാണ്. ആൻഡ് റൈറ്റ് നൗ ഐ എം അറ്റ് മുസഫയിലുള്ള ലൈഫ് കെയർ ഹോസ്പിറ്റലാണ്. ആൻഡ് അലോങ് വിത്ത് മീ ടുഡേ യു ഹാവ് ഗോട്ട് എൻ എക്സ്പേർട്ട് ഹൂ ഇസ് എ സ്പെഷ്യലിസ്റ്റ് ഇൻറ്റേർണൽ മെഡിസിൻ. ആൻഡ് ഹെർ നെയിം ഇസ് ഡോക്ടർ രാധിക വാര്യർ. Doctor, welcome to the show. Hi, Dr. Sharu. I yes. call her Dr. Sharu because she has interviewed Namada Hospital the itra doctors that I am sure itra medical knowledge she will be having more than all of us put together. So okay. Nice meeting you. Same here, Doctor. Okay, Doctor. From internal medicine and the walk, we use it in our daily life. Namal palappol hospital varumbolokke kelkkarulla onnaanu. But then, what is internal medicine? Endaanu adinte importance in our life? Okay. The best explanation is ഒരു പേഷ്യൻറ്റിൻ്റെ വ്യൂ പോയിന്റ് അല്ലേ. അപ്പോൾ ലെറ്റ് എസ് ടോക്ക് അബൌട്ട് വൺ ഓഫ് മൈ പേഷ്യൻസ് മിസ്റ്റർ ജോൺ. അങ്ങേര് ഡയബറ്റിക് പേഷ്യൻ്റ് ആയിരുന്നു. അങ്ങേര് 15-20 ഇയേഴ്സ് ആയിട്ട് ഡയബറ്റീസ് ആയിരുന്നു. ഡയറക്ട് പേഷ്യൻ്റ് ആയിരുന്നു. ഹി വാസ് ഓൺ ഇൻസുലിൻ. എൻ്റെ അടുത്ത് വന്നപ്പോൾ വെരി ഹൈ ഷുഗേഴ്സ്. ഹി വാസ് നോട്ട് ഓൺ ട്രീറ്റ്മെൻറ്റ് ഫോർ ദ ലാസ്റ്റ് 6-7 months. ഓക്കെ. അത് കഴിഞ്ഞിട്ട് പേഷ്യൻ്റ് നോക്കിയപ്പോൾ പേഷ്യൻ്റ് താഴ്ച മങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നടക്കുമ്പോൾ വേച്ച് പോകണ്ടായിരുന്നു. അപ്പോൾ ഹി ഡിസൈഡഡ് ഇനി ആദ്യം ഒരു ഡോക്ടറെ കാണാം. സോ ഐ ആസ്ക്ഡ് ഹിം വൈ ഡിഡ് യു സ്റ്റോപ്പ്. ഹി സെഡ് ഡോക്ടറെ ഐ വോണ്ടഡ് ടു ഗോ ടു സച്ച് എ പ്ലേസ് വേർ ദ ഡോക്ടർ ലുക്സ് അറ്റ് മീ ആസ് എ പേഴ്സൺ. ഒരു മിസ്റ്റർ ജോൺ ആണ് വിത്ത് ദ ഡിസീസ്, നോട്ട് ഡിസീസ് വിത്ത് ദ പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഡയബറ്റിക് പേഷ്യൻ്റ് വന്നു, പുള്ളിക്കാരൻ്റെ പേരെന്താ, അങ്ങനെയല്ല. മിസ്റ്റർ ജോൺ വന്നു, മിസ്റ്റർ ജോണിന് പ്രോബ്ലംസ് ഇതൊക്കെയാണ്. ബോഡി പാർട്സിന്റെ ഒരു കോമ്പിനേഷൻ അല്ല പുള്ളിക്കാരൻ. അങ്ങേർക്ക് ഒരു സ്പിരിറ്റ് ഉണ്ട്, അങ്ങേർക്ക് സ്പിരിച്വൽ നീഡ്സ്, ഫാമിലി നീഡ്സ്. ഹി വാണ്ട്സ് ദ ഡോക്ടർ ടു നോ ദാറ്റ്, പേഴ്സണൽ കണക്ഷൻ. എക്സാക്ട്ലി. So that is what he wanted. Okay. So basically an internal medicine specialist will look after not only the medicine part of the patient, okay, but will also know spiritually, family, what is his background, everything together. Something to do with the emotional bonding as well. Also. So that absolutely. Is internal medicine. Yes, comprehensive care. Oh, okay. That so adile, does it mean that even counseling and kaaryangalakke idil included aanu nammal? Not exactly. Counseling comes when you establish a bond with your patient, isn't okay, it? Yes, so if you understand the patient, adore counseling enne aayi poi. Adha theerchayadu. So we definitely incorporate it when we interact with the patient. Okay. But nammada various disciplines, nammala various parts unda, like we look after a lot of diseases. Mm-hmm. In fact nammale padipikkumba nammalodu pariya, you should be able to deal with any patient who walks into the hospital. Okay. And then depending on enda problem, namukippo patient vannu chest pain ayirunnu, aa patient nokkumbo ECG la heart attack undenge nammal cardiology ilke refer cheya. Okay. If we can't manage it, so that means the initial stage nammal hospital etti kanya, the first step is to go to a internal medicine. Yes, doctor. Yes, okay, yes, okay, yes. Fine. With any problem we can look into your problem. And namukku help cheyan pattiyanenge we will look into it. Okay, so in short it means nammal edoru roga avasthayil aanengilum we'll go to a internal medicine doctor. Yes. Appo is there any sub categories that comes under it? Although internal medicine is generally a initial stage mathram varuna onnaano, we look after for acute cases. Current problem illad. Now in acute cases le you can have so many things, no? You have a flu, you have cold, you have asthma, you can have gastritis, you have stomach gas and constipation and to put it mildly, cheriyadayittu velliyadayittu diabetes, hypertension, cholesterol, you have chest pain with diabetes, ഏത് പ്രോബ്ലം അല്ലെങ്കിൽ നമുക്ക് ഒരു മുഴ കണ്ടു, യു വോണ്ട് ടു ഫൈൻഡ് ഔട്ട് വെതർ ഇറ്റ് ഇസ് ക്യാൻസർ ഓർ നോട്ട്, എ ലേഡി ഹാസ് എ മുഴ ഇൻ ദ ബ്രെസ്റ്റ്, അത് നോക്കണം എന്താണ് നോക്കണമെങ്കിൽ, വട്ട് എവർ പ്രോബ്ലം യു ഹാവ് യു കം ടു ദ ഇന്റർണൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റ്. ദേ വിൽ ഫൈൻഡ് ഔട്ട് വെതർ ദേ ക്യാൻ ഹാൻഡിൽ ഇറ്റ്, അല്ലെങ്കിൽ റെഫർ ചെയ്യണോ വേണ്ടേ. നമ്മുടെ പിന്നെന്താ വെച്ചാൽ ലൈഫ് കെയർ ഹോസ്പിറ്റലിൽ ബെസ്റ്റ് എന്താ വെച്ചാൽ ദിസ് ഇസ് ദ ബെസ്റ്റ്
situation for an internal medicine specialist because we have so many departments. You have introduced, I mean, you have interviewed so many people. Yes, we have episode like we have departments and doctors we interview. But then internal medicine was something very new. Now, Kelkar, but then still, internal medicine. So now we got an idea and then internal medicine months like. So as you said, all rogigal ivada vannu kaiyna aadhame povunathu internal medicine doctor adukalla. Okay, after that doctor aanu decide cheyyunnathu ede department like aikkanathu. But otherwise on a longer stretch appo adu ippam parna anusarichu I don't know what I got is like oru short term nu vendi maatrame ullu. Alla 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 long term we have you had the family physician before? Yeah, yeah, that's like, there. I'm sure when you were young, I'm not you, you are a younger generation. In my age group, we had family physicians who knew the whole family. Yes. Family physician, ellathinu celebrations nu vilikkarunde. World would like to go back to that family physician, isn't okay, it? Yes, who right. knows you well. Ippa ingane ellarku vannu, appo knows you for half an hour, you go away, and then you don't meet the person again. Adallallo vende. We want the family physician back. Okay. So the internal medicine specialist tries to be a family physician along with all the knowledge to handle any disease. That you know? Means ipo doctor and for a severe case where a specialist na aichu kanyal tirichu they will be coming back to you. We can handle a lot of things. We can handle all when you we finish MBBS then we do a 3-year course in internal medicine. Okay. That covers all the specialties like we can except for surgical, gynec, etc. Basically we look after an adult person and all the organs inside the adult person. Okay, so that's something very interesting. Nammal ഉറപ്പായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ കൂടുതൽ ആൾക്കാർക്കും അറിയാൻ പാടില്ലാത്ത ഒന്നാണ് ഇന്റേണൽ മെഡിസിൻ. അപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ഇപ്പോൾ നമുക്ക് മനസ്സിലായി ദാറ്റ് ഇറ്റ്സ് മോർ ഓഫ് ലൈക്ക് നമ്മുടെ നാട്ടിലേക്ക് ഉള്ളതുപോലത്തെ ഒരു ഫാമിലി ഡോക്ടർ ആ ഒരു ഫീലിംഗ് ആണ് ഇന്റേണൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് നമുക്ക് ഇവിടെ നൽകുന്നത്. ഓക്കെ ഡോക്ടർ, അതർ ദാൻ ദാറ്റ് ഈസ് എനി സബ് കാറ്റഗറീസ് വല്ലതുണ്ടോ ഇന്റേണൽ മെഡിസിൻ്റെ അടിയിൽ വരുന്ന എന്തെങ്കിലും കാറ്റഗറീസ് ഉണ്ടോ? ഓക്കെ, ലൈക്ക് ആസ് ഐ സെഡ് നമ്മൾ അക്യൂട്ട് കെയർ ഡെഫിനറ്റ്ലി നോക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സമ്മർ കഴിഞ്ഞിട്ടേ ഉള്ളൂ അബുദാബിയിൽ. സമ്മറിൽ എന്ത് സമ്മർ റിലേറ്റഡ് പ്രോബ്ലം, ഹീറ്റ് റിലേറ്റഡ് പ്രോബ്ലം ലൈക്ക് ഹീറ്റ് സ്ട്രോക്സ് ആണെങ്കിലും സ്റ്റൊമക് റിലേറ്റഡ് ഫുഡ് പോയ്സണിങ് ആണെങ്കിലും ഗ്യാസ്ട്രൈറ്റിസ് ഡയറിയ ഓൾ ദീസ് കേസസ് വി സോ ഇൻ യുനോ ഇൻ ദ ഹോൾ ഗാമറ്റ്. അത് കഴിഞ്ഞിട്ട് വി ഹാഡ് റമദാൻ. റമദാൻ്റെ ഫാസ്റ്റിങ്ങിൻ്റെ എല്ലാ കോംപ്ലിക്കേഷൻസ് ലൈക്ക് ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് എക്സോഷൻ dehydration, we saw all that. Inipo namale with the winter weather change in winter le, again now we started seeing cold, flus, bronchial asthma worsening. Then we have various now chickenpox in the season we're in the, so we have all this, like for example chickenpox walks in life care hospital has got very good isolation rooms where you can put the chickenpox patient in if there are complications. Allega namale pare pole ne veetilike medicine edi kodukum treat cheyyam. ഡോക്ടർ, ഇപ്പോൾ സമ്മർ കഴിഞ്ഞ് നമുക്കറിയാം നമ്മളിവിടെ യു എയിൽ താമസിക്കുമ്പോൾ വി ഹാവ് ടു ഫേസ് എക്സ്ട്രീം വെതർ കണ്ടീഷൻസ്. ഇപ്പോൾ സമ്മർ കഴിഞ്ഞു ഡോക്ടറുടെ അടുത്ത് സാധാരണ വരുന്ന പേഷ്യൻസ് എന്തൊക്കെ രോഗങ്ങളായിട്ടാണ് സാധാരണ ഇന്റേണൽ മെഡിസിൻ ഡോക്ടറുടെ അടുത്ത് വരുന്നത്? ആസ് ഐ സെഡ് എനി ഡിസീസ്. അപ്പോൾ അക്യൂട്ട് കേസസിനെ പറ്റി പറഞ്ഞു. അതെ, പിന്നെ നമുക്ക് ക്രോണിക് കേസസ്. ക്രോണിക് കേസസ് എന്ന് പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ഡയബറ്റീസ് ആയി, ഹൈപ്പർ ടെൻഷൻ ആയി, കൊളസ്ട്രോൾ ആയി, തൈറോയിഡ് പ്രോബ്ലംസ്, വൈറ്റമിൻ ഡെഫിഷ്യൻസീസ്, dehydrations, whatever, anything which is chronic, you want medical care for that, come to us. Surgery nammade alla, obstetrics gynecology nammade alla, any person in the adulthood. Appo adilu adhe vyathyasam varullo. Adolescent youngsters inde care vere aayirikkum, middle aged people vere aayirikkum, old age people inde vere aayirikkum. So we know how to handle different problems in their different age groups. Okay, adupole doctor parnu normally the long term aayittana sadhana doctor patients varunnu nu parnu, but then what are their mentality, what's their mentality like ipo doctor to vannu kaiyna, you know, after oru disease kaiyna do they come back to you again for something or avareda family avaru refer cheyarundo doctor adutha? Today it's a generation of specialist medicine. So people like to, like especially Malayalis would like to go to super specialist cardiology, neurology, but the world is coming back to that stage in which they want to have their own family physician. Okay, so that I have seen people for oru cardiologist ne kandu, neurologist ne kandu, nephrologist ne kandu, moonu prescription adile chele marinu nokki kaiyindenge adu, you know, you see the same medicine sometimes in all three. Okay, so if when they come back to us, we can give them one prescription, we know what is important for them. Okay, so it is like you come to home base. We will look after you. So today the world wants that, they want their family physician back.
the specialist care, they would like the specialist care, take all advantage, mm-hmm. but they would like to have someone who they can relate to and who they can have confidence in. Okay. The decision made would be the correct decision. But we call ourselves multi-specialist, not super specialist. Yeah, of course. Because this is again a news for me. If they are getting like multiple tablets of ഒരേ ഫാമിലി വരുന്ന സെയിം ടാബ്ലറ്റ്സ് കിട്ടുവാണെങ്കിൽ പ്രോബ്ലി ദേ വുഡ് ഹാവ് ഹാഡ് ഇറ്റ് ബട്ട് ദെൻ ഒരു ഇന്റേണൽ മെഡിസിൻ ഡോക്ടർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദാറ്റ് ബി റിയലി ഹെൽപ്ഫുൾ ബിക്കോസ് അവർക്കറിയാം ഏത് കട്ട് ഓഫ് ചെയ്യാം ഏത് ആഡ് ഓൺ ചെയ്യാം എന്നൊക്കെ ഓക്കെ ദാറ്റ്സ് റിയലി എ ന്യൂസ് ഐ നോ അബൌട്ട് ഇറ്റ് അപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ സോ ദേ എൻറ്റയർ ഫാമിലി ആ ഒരു ഡോക്ടറിന്റെ അടുത്ത് തന്നെ വരണമെന്നുണ്ടോ ദാറ്റ് ഇസ് വാട്ട് വി വുഡ് ലൈക്ക് ബേസിക്കലി വി ഷുഡ് മേക്ക് ആർ പേഷ്യൻസ് സോ കംഫർട്ടബിൾ കി he comes, he gets his people along with him, even children, but we don't look after children, pediatricians mm-hmm. are there, mm-hmm. but you know, we should be part of the family, okay. It should be comprehensive, compassionate care, that's okay. what we would okay. like. Okay, that's really nice. Now, when the doctor, any doctor comes to me, I do ask them, if you go to a doctor, means if you go to a doctor, what all we should do, yeah. but then to an internal yeah. medicine doctor, I don't yeah. know what to ask you, and ചെയ്യണം ടു പ്രൊട്ടക്ട് അവർ സെൽഫ് ടു അവോയ്ഡ് ഫ്രം ആസ് യു സെഡ് അക്യൂട്ട് അല്ലെങ്കിൽ ക്രോണിക് ഡിസീസസ് വരാതിരിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് ഇൻ യു എ ഓക്കെ ലെറ്റ് മീ പുട്ട് ഇറ്റ് ദിസ് വേ ഐ വാസ് ലുക്കിംഗ് അപ്പ് സംതിങ് അതിൽ തോമസ് എഡിസൺ ഇൻ ദി ഏർലി 1900 സെഡ് ദറ്റ് ദ ഫ്യൂച്ചർ ഓഫ് മെഡിസിൻ ലൈസ് ഇൻ എ ഡോക്ടർ ഹു വിൽ നോട്ട് ഗിവ് പിൽസ് ബട്ട് ഹു വിൽ ടീച്ച് ദ പേഷ്യൻറ്റ് ഹൗ ടു മാനേജ് ഹിസ് ലൈഫ് പിന്നെ അവനോൻ്റെ മെഡിസിൻസ് അല്ല സോറി അവനോൻ്റെ ഹെൽത്ത് അവനോൻ്റെ ഡയറ്റ് ആൻഡ് രോഗത്തിനെ പറ്റി മുഴുവൻ അറിവും ഉണ്ടാവണം എന്ന് ദാറ്റ് ഷുഡ് ബി ദ ഫ്യൂച്ചർ ഓഫ് മെഡിസിൻ ദാറ്റ് ഇസ് ഡോക്ടർ അതാണ് പഠിപ്പിക്കേണ്ടത് പേഷ്യൻ്റ് സോ ഫോർ ദാറ്റ് വാട്ട് വി വോണ്ട് ഇസ് ഓർ നമ്മുടെ മന്ത്ര ഇസ് പ്രിവെൻറ്റീവ് കെയർ യു ഷുഡ് നോട്ട് ഹാവ് ദ ഡിസീസ് ലൈ വാട്ട് യു സെയ്ഡ് ഇസ് കറക്റ്റ് ലൈ അസുഖം വരാൻ പാടില്ല സോ ഇൻ പ്രിവെൻഷൻ നമ്മളൊരു മൂന്ന് ഗ്രേഡ് കൊടുക്കും ഒന്ന് പ്രൈമറി പ്രിവെൻഷൻ പ്രൈമറി പ്രിവെൻഷൻ എന്ന് പറഞ്ഞാൽ അസുഖം വരുന്നതിന് മുമ്പിൽ സോ അതിന് കുറേയൊക്കെ ദ സൊസൈറ്റി ഹാൻഡിൽസ് ലൈക്ക് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ പണ്ട് തൈറോയിഡ് ഡിസീസസ് ഉണ്ടാവാറുണ്ട് അപ്പോൾ നമ്മൾ ഉപ്പിൽ അയഡീൻ ഇട്ടു അപ്പോൾ നോ തൈറോയിഡ് ഡിസീസസ് ബിക്കോസ് ഓഫ് you know thyroid lack of iodine pressure marketing adu getti adu pole enne we give immunizations appo kuttiyalku immunization kodukana pole enne adults nu immunization undu okay through vaccines exactly appo adile for example appo somebody needs tetanus tetanus inde vaccine every 10 years kodutha nalladana tetanus prevent cheya okay Now, എൽഡർലി പേഴ്സൺ ആണ് വി സേ ഒരു 65 ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ന്യൂമോകോക്കൽ ന്യൂമോണിയയുടെ വാക്സിൻ കൊടുത്താൽ നല്ലതാണ് ബിക്കോസ് വൺ ഓഫ് ദി റീസൺസ് ഫോർ ഡെത്ത് ഇൻ ഓൾഡ് ഏജ് ഇസ് ന്യൂമോണിയ അതുപോലെ തന്നെ ചിക്കൻ പോക്സ് വാക്സിൻ അപ്പോൾ അതൊക്കെ കുട്ടികളുടെ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ വരാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ലോട്ട് ഓഫ് പീപ്പിൾ ആർ നോട്ട് വാക്സിനേറ്റഡ് ഫോർ ദാറ്റ് നോ സോ ടെറ്റനസ് ഇസ് എൻ അഡൾട്ട് വാക്സിൻ യു കെൻ ഗിവ് എവറി 10 years യു കെൻ ഗിവ് അതുപോലെ ഇപ്പോൾ മീസൽസ് മംസ് റുബെല്ലയുടെ വാക്സിൻ ഇപ്പോൾ ഒരു ലേഡി ഉണ്ട് പ്രഗ്നൻ്റ് ആയിട്ടില്ല റുബെലയ്ക്ക് വേണ്ടി വാക്സിനേറ്റഡ് അല്ലെങ്കിൽ ഇറ്റ് ഇസ് നൈസ് ടു ഓർ ഇറ്റ് ഇസ് മാൻഡേറ്ററി അവർ റുബെല വാക്സിൻ ആദ്യം എടുക്കും ബിക്കോസ് ഈ റുബെല എന്ന് പറഞ്ഞ ഡിസീസ് ചൈൽഡ്ഹുഡ് ഡിഫോർമിറ്റീസ് ഉണ്ടാക്കാം ഇൻ എ പ്രെഗ്നന്റ് ലേഡി ഹൂ ഡസ് നോട്ട് ഹാവ് റുബെല വാക്സിൻ ഗെറ്റ്സ് റുബെല മേ ഹാവ് എ ചൈൽഡ് വിത്ത് കൺജനൈറ്റൽ ഡിഫോർമിറ്റീസ് അപ്പോൾ റുബെല വാക്സിൻ ക്യാൻ ബി ഗിവൻ ടു ദ ലേഡി ഹൂസ് not had the vaccine okay. or titer illathathu adupole enne we can give other vaccines like for example as I said mm-hmm. influenza vaccine mm-hmm. pneumococcal pneumonia vaccine mm-hmm. you are traveling to like ibda nammal hajj ilke allengu umrah ilke poombo you give yellow fever vaccine okay. meningitis varante irikkan vendite meningococcal meningitis so in vaccine so short ella immune aakkan vendiyulla vaccines aanu you yeah. suggest alle yeah. appo shirikum parana namukku aarku ariyathilla whom or which vaccine to take appo in a general case namukku veradoru എന്താണ് ഇപ്പോൾ ഒരു രോഗം വരാണ്ട് അല്ലെങ്കിൽ രോഗം വന്നതിന്റെ ഇനീഷ്യൽ സ്റ്റേജിൽ പിടിച്ചാൽ ദറ്റ് രോഗം വിൽ നോട്ട് സോറി ദ ഡിസീസ് വിൽ നോട്ട് ബിക്കം ബിഗ് അല്ലേ അപ്പോൾ സ്ക്രീനിങ് ഫോർ ഹൈപ്പർ ടെൻഷൻ സ്ക്രീനിങ് ഫോർ ഡയബറ്റീസ് സ്ക്രീനിങ് ഫോർ കൊളസ്ട്രോൾ സ്ക്രീനിങ് ഫോർ മാലിഗ്നൻസീസ് ക്യാൻസേഴ്സ് ഈ മാമോഗ്രാം ചെയ്യണം സ്ത്രീകൾക്ക് 40 years കഴിഞ്ഞ് കഴിഞ്ഞാൽ മാമോഗ്രാം ഇയർലി ചെയ്താൽ നല്ലതാണ് അതുപോലെ തന്നെ പാപ് സ്മിയർ സെർവൈക്കൽ ക്യാൻസർ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്താൽ നല്ലതാണ് ഇപ്പൊ തൈറോയിഡ് ഡിസീസസിന് വേണ്ടി സ്ക്രീൻ ചെയ്യുക അപ്പൊ ഇങ്ങനത്തെ സ്ക്രീനിങ് ഇസ് ദ സെക്കൻഡ് ലെവൽ ആൻഡ് തേർഡ് ലെവൽ ഇസ് ദാറ്റ് ഡിസീസ് വന്നു കഴിഞ്ഞിട്ട് അതിന്റെ കോംപ്ലിക്കേഷൻ വരാണ്ടിരിക്കുക ഡയബറ്റീസ് വന്നു കണ്ണ് ബാധിക്കാണ്ടിരിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് ഡയബറ്റീസ് വന്നു ഹാർട്ട് അറ്റാക്ക് വരാണ്ടിരിക്കാം സോ ഓൾ ദിസ് പ്രിവെൻഷൻ ഓൾസോ
വി ലുക്ക് ആഫ്റ്റർ. സോ ഫൈനലി നൗ വി നോ എന്താണ് ഇന്റേണൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നത്. സ്റ്റാർട്ടിംഗ് ഫ്രം ഡോക്ടർ സെഡ്, എപ്പോഴാണ് നമ്മൾ ഇന്റേണൽ മെഡിസിൻ ഡോക്ടറെ അടുത്ത് പോകേണ്ടത്, അല്ലെങ്കിൽ വാട്ട് ഓൾ ദേ ഡു, നമ്മൾക്ക് തരുന്ന കൗൺസിലിംഗ് സെഷൻ, ഓർ എൽസ് ഇഫ് യു വോണ്ട് ടു ഗോ, വേറൊരു രോഗം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഡയറക്ട് ചെയ്യും, അങ്ങനെ പല കാര്യങ്ങളെ കുറിച്ച് ഡോക്ടർ നമുക്ക് പറഞ്ഞത്. താങ്ക് യു സോ മച്ച് ഡോക്ടർ. സോ ഹോപ്പ്ഫുള്ളി ഇനിയിപ്പം കൂടുതൽ ആൾക്കാർ ഡോക്ടറെ അടുത്ത് വരും, ബിക്കോസ് നോട്ട് ഓൺലി ഫോർ കൺസൾട്ടേഷൻ, വെറുതെ ഒരു രോഗം വന്നതിന് ശേഷം മാത്രമല്ല, അതിന് മുന്നേ ഉള്ള ഒരു ഇനിഷ്യൽ ഒരു കൗൺസിലിംഗ് സ്റ്റേജ് പോലും വി ക്യാൻ കം ആൻഡ് അപ്രോച്ച് യു എന്ന് ഡോക്ടർ പറഞ്ഞു. താങ്ക് യു സോ മച്ച് ഡോക്ടർ. ഐ ജസ്റ്റ് വോണ്ട് ടു ടെൽ വൺ തിങ് ഷാരു, ഫൈനലി വി ആർ ജസ്റ്റ് ലുക്കിംഗ് ആഫ്റ്റർ ദ ഡോക്ടർ, ലുക്കിംഗ് ആഫ്റ്റർ ദ പേഷ്യന്റ്. യെസ്, ഇൻ ദി എൻഡ് വി ലീവ് ഇറ്റ് ടു ദ ത്രീ മേജർ ഫിസിഷ്യൻസ്, ദാറ്റ് ഇസ് നേച്ചർ, yeah, time and patience of the patient. Of course, so that is that more. Really means a lot to many of us. So thank you so much, doctor. Thank you. Thank you. Bye. പ്രവാസികളുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനായിട്ട് മുസഫയിലെ ലൈഫ് കെയർ ഹോസ്പിറ്റലിലെ മറ്റൊരു സ്പെഷ്യലിസ്റ്റ് ഇന്റേണൽ മെഡിസിൻ ഡോക്ടർ ഹസീന എൻ്റെ കൂടെ ചേർന്നിരിക്കുന്നുണ്ട്. ഹലോ ഡോക്ടർ, വെൽക്കം ടു ദ ഷോ. ഡോക്ടർ, പ്രവാസികളുടെ ഇടയ്ക്ക് ലൈഫ് സ്റ്റൈലിൽ കാണുന്നുണ്ടാകുന്ന അസുഖങ്ങൾ കൊണ്ട് പലരും ഡോക്ടറെ കാണാൻ വരുന്നുണ്ടായിരിക്കും അല്ലേ, ബട്ട് ദെൻ കൂടുതൽ എന്ത് ടൈപ്പ് രോഗങ്ങൾ കാരണമാണ് ഡോക്ടറിൻ്റെ അടുത്ത് പേഷ്യൻസ് വരുന്നത്? ഓക്കെ, ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേരിൽ ഉൾപ്പെടുന്നതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ട് ഉണ്ടായിരിക്കുന്ന രോഗങ്ങൾക്കാണ് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഹാർട്ട് ഡിസീസസ് ഉണ്ട്, ലൈക്ക് ഹാർട്ട് അറ്റാക്ക് വരാം, അല്ലെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷർ, അല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാകുന്നത്, പിന്നെ ഡയബറ്റീസ്, ഹൈ ബ്ലഡ് പ്രഷർ, ഹൈപ്പർടെൻഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഹൈപ്പർടെൻഷൻ, പിന്നെ ഹൈ കൊളസ്ട്രോൾ, പിന്നെ ഇത് കൂടാതെ ഈ സ്മോക്കിംഗ് ഒക്കെ കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകുക, ഇത് ഈവൻ ഡിപ്രഷൻ, ഇതെല്ലാം ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസിൽ വരുന്നതാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ടാണ് ഇതിങ്ങനെ കൂടുതലായിട്ട്, കാരണം ഇപ്പോഴത്തെ ഈ ജീവിതശൈലിയിലെ മാറ്റം മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ എക്സസൈസ് വളരെ കുറവാണ്, സെഡൻട്രി ലൈഫ് സ്റ്റൈൽ എന്ന് പറയും. എല്ലാവരും ജോലി ചെയ്യുന്ന ഏകദേശം 8 മണിക്കൂറോളം കണ്ടിന്യൂസ് ഓഫീസ് വർക്ക് ആയിരിക്കും, അവരവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്, എക്സസൈസ് ഇല്ല. ഈവൻ വീട്ടിൽ വന്നു കഴിഞ്ഞാലും നമ്മൾ ടി വിയുടെ മുമ്പിലായിരിക്കും. റിലാക്സേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ടി വിയുടെ മുമ്പിലാണ്, ഒരു ആക്ടിവിറ്റി, ഒരു സ്പോർട്സ് ഒന്നുമില്ല. അപ്പോൾ അതാണ് ഒരു ഒരു കാരണം. പിന്നെ ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങൾ, ഭക്ഷണ രീതിയിലെ മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ജങ്ക് ഫുഡ് കൂടുതലായിട്ട് കഴിക്കുന്നു. പിന്നെ ഇപ്പം പലർക്കും വീട്ടിൽ കുക്ക് ചെയ്യാൻ മടിയാണ്, ഇപ്പം റെഡിമെയ്ഡ് ഫുഡ്സ് ആർ അവൈലബിൾ. സോ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫ്രോസൺ ഫുഡ്സിൻ്റെ ഒക്കെ അവൈലബിലിറ്റി, അപ്പോൾ ഇതൊക്കെ കൂടുതൽ കഴിക്കുന്നതുകൊണ്ടും, പിന്നെ ഹാബിറ്റ്സ് ലൈക്ക് സ്മോക്കിംഗ്, ആൽക്കഹോൾ, പിന്നെ ഇത് സ്ട്രെസ്. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോലിയിലുള്ള സ്ട്രെസ്സും ജീവിതത്തിലെ സ്ട്രെസ്സും, ഇതെല്ലാം ഇതിന് കാരണങ്ങളാണ്. ഇതൊക്കെ കാരണം ഉണ്ടാവുന്ന രോഗികളായിരിക്കും ഡോക്ടർ സ്കൂളിലും കൂടുതലായിട്ട്. ഡോക്ടർ ഏത് സ്റ്റേജിലാണ്, ഇപ്പം ഡോക്ടർ പറഞ്ഞ കുറേ കാരണങ്ങൾ പറഞ്ഞു, ബട്ട് ദെൻ ഏത് സ്റ്റേജിലാണ് രോഗികൾ ഡോക്ടറെ അടുത്ത് വരുന്നത്? ഇസ് ഇറ്റ് ദ ഇനിഷ്യൽ സ്റ്റേജ്? ഈ മാറ്റങ്ങൾ ഇപ്പൊ പറഞ്ഞു, ലൈഫ് സ്റ്റൈൽ മാറ്റണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടുവരുന്നവരാണോ? അങ്ങനെ അങ്ങനെ ആരും വരില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ഒരു അസുഖമായിട്ട് ആർക്കും മനസ്സിലാവുന്നില്ല. ഇത് നമ്മളിപ്പോ ഏർലി ഡിറ്റക്ഷൻ പ്രിവെൻഷൻ ആണ് നമ്മളിത് ചെയ്യേണ്ടത്. ഇത് ഇത് ഒരു ഇപ്പോൾ ഹാർട്ട് ഡിസീസ് ഉണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലത്. അപ്പോൾ ഏർലി ഡിറ്റക്ഷൻ ഇസ് വെരി ഇമ്പോർട്ടൻറ്റ് ഫോർ ദിസ്. അപ്പോൾ അതിന് പീരിയോഡിക് മെഡിക്കൽ ചെക്കപ്പ് ചെയ്യണം. അപ്പോൾ ഇവർ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറൊക്കെ ഇടയ്ക്ക് മോണിറ്റർ ചെയ്യണം, ഷുഗർ ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതിലൊക്കെ ഒരു ഒരു വേറൊരു പ്രധാന പ്രശ്നം, ഒരു ഇമ്പോർട്ടൻ്റ് ഒരു കൺസെപ്റ്റാണ് ഈ മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്നത്. ഡോക്ടർ, എന്താണ് ഈ മെറ്റബോളിക് സിൻഡ്രോം? മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു ഒരു ടേമാണ് ശരിക്കും. ഈ ഈ ലൈഫ് സ്റ്റൈൽ കാരണമുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ ഈ അൺഹെൽത്തി ഹാബിറ്റ്സ് കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾക്ക് എല്ലാം കൂടി ഒരു പേരാണ് മെറ്റബോളിക് സിൻഡ്രോം. അപ്പോൾ അതിനിടയിൽ വരുന്നതാണ് ഒന്ന് ഒബീസിറ്റി, ദുർമേധസ്, ലൈക്ക് അതും എസ്പെഷ്യലി അബ്ഡോമിനൽ ഒബീസിറ്റി, വയറിൻ്റെ ഭാഗത്ത് കൊടവയറുണ്ടാകുന്ന ഒരു കണ്ടീഷൻ. അപ്പം നോക്കിക്കഴിഞ്ഞാൽ, ജനറലി നോക്കിക്കഴിഞ്ഞാൽ ആൾ ഒബീസ് ആയിരിക്കില്ല, പക്ഷേ കൊടവയർ ഉണ്ടായിരിക്കും. അപ്പം അതൊരു ഒരു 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 പാർട്ടാണ്, ഇതിലെ ഒരു പാർട്ടാണ് മെറ്റബോളിക് സിൻഡ്രോം അടിയിൽ വരുന്നൊരു ഇതാണ്. രണ്ടാമത്തെ ആണെങ്കിൽ ഹൈ ബ്ലഡ് ഷുഗർ. ഹൈ ബ്ലഡ് ഷുഗർ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഫാസ്റ്റിംഗ് ഷുഗർ 126 mg/dL മുകളിൽ വന്നു കഴിഞ്ഞാലാണ് ആൾക്ക് ഡയബറ്റീസ് ഉണ്ടെന്ന് നമ്മൾ പറയുന്നത്. പക്ഷേ ഇത് 100-നും 126-നും ഇടയ്ക്ക് വരികയാണെങ്കിൽ ഇതൊരു പ്രീ ഡയബറ്റിക് സ്റ്റേജ് ആണ്. ഈ സ്റ്റേജ് മെറ്റബോളിക് സിൻഡ്രോമിൽ ഉൾപ്പെടുത്താം. ഓക്കെ, പിന്നെയുള്ളത് കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ തന്നെ പല വിധത്തിലുള്ള കൊളസ്ട്രോൾ ഉണ്ട്, അതായത് നല്ല കൊളസ്ട്രോളും ഉണ്ട്, ചീത്ത കൊളസ്ട്രോളും ഉണ്ട്.
അപ്പോൾ അതിൽ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുകയും നല്ല കൊളസ്ട്രോൾ കുറയുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, അത് മെറ്റബോളിക് സിൻഡ്രോമിൽ വരുന്നതാണ്. പിന്നെ ബ്ലഡ് പ്രഷർ, ഇപ്പം ഹൈ ബ്ലഡ് പ്രഷർ, അതായത് 140/90, അതായത് ബ്ലഡ് പ്രഷർ റീഡിംഗ് എടുക്കുമ്പോൾ മുകളിലത്തെയും താഴത്തെയും റീഡിംഗ് ഉണ്ട്. അതിൽ മുകളിലത്തെ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ 140 ഡയസ്റ്റോളിക് 90 എബോവ് വന്നാലാണ് നമ്മൾ രോഗി ഹൈപ്പർടെൻസീവ് ആണെന്ന് പറയുന്നത്. പക്ഷേ ഈ മെറ്റബോളിക് സിൻഡ്രോമിൽ ഈവൻ 130/85 മേലെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ മെറ്റബോളിക് സിൻഡ്രോമിൽ ഇൻക്ലൂഡ് ചെയ്യും. അതായത് പ്രീ ഹൈപ്പർടെൻഷൻ സ്റ്റേജിൽ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഡോക്ടർ ഇപ്പം പറഞ്ഞ ഈ സ്റ്റേജിലെല്ലാം നമ്മളൊരു ചെക്കപ്പ് ചെയ്താൽ മാത്രമേ അറിയത്തുള്ളൂ, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ പീരിയോഡിക് ചെക്കപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിനെ സംബന്ധിച്ച്. പിന്നെ വേറൊരു സിറ്റുവേഷൻ, ഇതിൽ പ്രധാനമായിട്ടുള്ളത് ഈ ഒബീസിറ്റിയാണ്. നമ്മുടെ ഈ ഒരു ഇരുന്നുള്ള ജോലി കാരണം മിക്കവാറും ഇവിടെയുള്ള എല്ലാവർക്കും കാണുന്നതാണ് ഈ കുടവയറ്. അപ്പോൾ അത് അത് തന്നെ നമ്മൾ ഇപ്പം ഒബീസിറ്റി മെഷർ ചെയ്യാൻ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന BMI എന്ന് പറയുന്ന ഒരു ഇതാണ്. BMI കേട്ടിട്ടുണ്ടോ? ബോഡി മാസ് ഇൻഡെക്സ്. അപ്പോൾ അതെന്ന് വെച്ചാൽ വെയ്റ്റും ഹൈറ്റിനും കൂടെ ഒരു റേഷ്യോ ആണ് നോക്കുന്നത്. പക്ഷേ ഇത് ഇതിലിവിടെ അങ്ങനെയല്ല, വേസ്റ്റിൻ്റെ സർക്കംഫറൻസ് ആണ് ഇവിടെ കൂടുന്നത്. അപ്പോൾ അത് മെഷർ ചെയ്യണം. വേസ്റ്റ് സർക്കംഫറൻസ് മെഷർ ചെയ്യുമ്പോൾ ഒരു ആണുങ്ങളുടെ നോക്കുകയാണെങ്കിൽ 40 inches കൂടുതലാകുകയാണെങ്കിൽ, അല്ലെങ്കിൽ ലേഡീസിന് 30 inches കൂടുതലാകുകയാണെങ്കിൽ അത് അബ്ഡോമിനൽ ഒബീസിറ്റിയുടെ ഒരു ഇൻഡിക്കേഷൻ ആണ്. ഈവൻ വേറൊരു ഇതുണ്ട്, വേസ്റ്റും ഹിപ്പും കൂടെയുള്ള റേഷ്യോ, വേസ്റ്റ് ഹിപ്പ് റേഷ്യോ എന്ന് പറയും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ less than 0.9 ആയിരിക്കണം ആ റേഷ്യോ. അപ്പോൾ അതിലും അതിൽ കൂടുതലായാൽ നമ്മൾ അബ്ഡോമിനൽ ഒബീസിറ്റി. മൊത്തത്തിൽ ഒബീസ് ആയിരിക്കില്ല, BMI വിൽ ബി നോർമൽ, BMI less than 25 ആയിരിക്കും. പക്ഷേ അബ്ഡോമിനൽ ഒബീസിറ്റി ആണ് ഇറ്റ്സ് എ റിസ്ക്. പക്ഷേ ഈ ഒരു സ്റ്റേജസ് ഒക്കെ അറിയണമെങ്കിൽ തീർച്ചയായും രോഗികൾ അവരുടെ ആ ഒരു പീരിയോഡിക് ചെക്കപ്പ് നടത്തിയിരിക്കണം അല്ലേ? ബട്ട് ദെൻ എല്ലാവരും ചെയ്യണമെന്നില്ല. സോ ഹൗ ക്യാൻ വി ഐഡന്റിഫൈ ഇറ്റ്? അതല്ലെങ്കിൽ നമുക്ക് ഇപ്പം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇല്ല, ഇതൊക്കെ നമുക്ക് അവയർനെസ് കൊണ്ട് മാത്രമേ ഉള്ളൂ. ഇവരെയൊക്കെ നമുക്ക് എഡ്യൂക്കേഷൻ, തീർച്ചയായിട്ടും ഇതുപോലത്തെ പ്രോഗ്രാംസ് കൊണ്ട് പബ്ലിക് ഹെൽത്തിന്, ഹെൽത്തിനെ കുറിച്ചുള്ള അവയർനെസ്, ഇതിനെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഡിസ്കഷൻസ് ഒക്കെ കൊണ്ട് മാത്രമേ ആളുകൾക്ക് ഇത് മനസ്സിലാവുകയുള്ളൂ, അവർ വന്ന് ചെക്കപ്പ് ചെയ്യുന്നു. ഇൻ ജനറൽ ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന ഏത് ഏജ് മുതലാണ് വി ഹാവ് ടു ഗോ ഫോർ പീരിയോഡിക് ചെക്കപ്പ്? അല്ലെങ്കിൽ എത്ര ഒരു ടൈം ഗ്യാപ്പ് കാണുമല്ലോ, എത്ര മാസങ്ങൾ കൂടുമ്പോഴായിരിക്കണം വി ഹാവ് ടു ഡു ദിസ് ചെക്കപ്പ്സ്? ആക്ച്വലി ഇപ്പം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുട്ടികളിൽ മുതലേ ഈ ഒബീസിറ്റി കണ്ടുവരികയാണ്. അപ്പം 10 മേലെയുള്ള കുട്ടികളെ തൊട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യണം. അവർ ഈ ജങ്ക് ഫുഡിൻ്റെ ശീലവും ഈ സഡൻ ഈ അവർ കളിക്കാതെ TV കണ്ടുകൊണ്ടിരിക്കുന്ന ശീലവും ഇപ്പോൾ തുടങ്ങി ആണ്, അങ്ങനെയാണ് അവർക്കും ഒബീസിറ്റി കാണുന്നുണ്ട്. അപ്പോൾ അവരിൽ മുതലേ ചെക്കപ്പ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ. ഇപ്പോൾ ഏർലി സ്റ്റേജസിലൊക്കെ നമുക്ക് ഇവർ 3 ഒക്കെ മോണിറ്റർ ചെയ്താൽ മതി. പക്ഷേ എബോവ് 40 ഡെഫിനറ്റ്ലി ഇയർലി മോണിറ്ററിംഗ് എങ്കിലും വേണം. മോണിറ്റർ ചെയ്ത് ഹൈ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വളരെ അടുത്ത് പീരിയോഡിക്കായിട്ട് തന്നെ നമ്മൾ അഡ്വൈസ് ചെയ്യണം. അവർക്ക് നല്ല ലൈഫ് സ്റ്റൈലിൻ്റെ അഡ്വൈസ് കൊടുക്കണം. അപ്പോൾ അത് പാലിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇവർ ഡയബറ്റിക് സ്റ്റേജിലേക്ക് പോകും, അല്ലെങ്കിൽ ശരിക്കുള്ള പ്രഷർ, ഹൈപ്പർടെൻഷൻ, അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ് ആയിട്ടൊക്കെ ആയിരിക്കും ഇവർ വന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ മെറ്റബോളിക് സിൻഡ്രോം വരുന്നത് ഫസ്റ്റ് കാറ്റഗറിയാണ് ഒബേസിറ്റി. രണ്ടാമത്തെ കാറ്റഗറി പറയുന്നത് ഏതാണ് ഡോക്ടർ? ഹൈ ബ്ലഡ് പ്രഷർ, അതായത് പ്രീ ഹൈപ്പർടെൻഷൻ സ്റ്റേജ്. പിന്നെ ഇപ്പോൾ ഇതിൽ ഈ 4 ഞാൻ പറഞ്ഞു, 4 കാര്യങ്ങൾ പറഞ്ഞു മെറ്റബോളിക് സിൻഡ്രോമിന്. അതിൽ ഏതെങ്കിലും 3 ഉണ്ടെങ്കിൽ നമുക്ക് ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസസ് എല്ലാം വരാനുള്ള ചാൻസസ് ഡബിൾ. സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും എല്ലാം വരാനുള്ള ചാൻസസ് ഡബിൾ ആണ്. ഡയബറ്റീസ് വരാനുള്ള ചാൻസസ് 5 ആണ്. ഇതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഇതുകൊണ്ടാണ് പറയുന്നത് ഒരു ഇന്റേണൽ മെഡിസിൻ ഡോക്ടർക്ക് മാത്രമേ എല്ലാം മോണിറ്റർ ചെയ്തിട്ട് ക്യാൻ സജസ്റ്റ് ചെയ്യാൻ. ഇതൊരു മൾട്ടി ഡിസിപ്ലിൻ ഇതാണ്. ഒരു ജസ്റ്റ് ഒരു ഷുഗർ നോക്കുകയോ മാത്രമായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. ജനറലായിട്ട് ആ പേഷ്യൻറ്റിനെ ഫുള്ളായിട്ട് ഒരു ഒരു പേഷ്യൻറ്റിനെ മൊത്തത്തിൽ തന്നെയാണ് നമ്മൾ നോക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്നത്. അപ്പം ഇൻ ജനറൽ വാട്ട് ഷുഡ് വി ഡു ലൈക്ക് ഫോർ ആ ഓഡിയൻസ്? നമുക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കും ഫോർ ടു അവോയ്ഡ് ഇറ്റ്? ടു ഇപ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ഇന്നൊരു സ്റ്റേജ് എത്താതിരിക്കാൻ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കണമെന്ന്. ടു അവോയ്ഡ് കമ്മിങ് ടു എ ഇന്റേണൽ മെഡിസിൻ ഡോക്ടർ എന്തൊക്കെ നമുക്ക് ശ്രദ്ധിക്കേണ്ടത്? മെയിനായിട്ട് നമ്മൾ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ വേണം. അപ്പം ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പം ആദ്യം എക്സസൈസ് ഒരു ദിവസം ഒരു 30-60 minutes ഓഫ് ആക്ടിവിറ്റി, മോഡറേറ്റ് ഫിസിക്കൽ ആക്ടിവിറ്റി ഉണ്ടായിരിക്കണം. അപ്പം ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന് പറയുമ്പം ഒരു ബ്രിസ്ക് വാക്കിംഗ്, വെറുതെ ഇങ്ങനെ എല്ലാവരും വന്ന് പറയാറുണ്ട്
ഞാൻ ജോലി സ്ഥലത്ത് ഒത്തിരി നടക്കുന്നുണ്ട് എന്ന് പറയാം. അതൊരു ഇതല്ല, ഈ എക്സസൈസിനായിട്ടുള്ള ബ്രിസ്ക് വാക്കിംഗ് ഉണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഹാർട്ടിന്റെ റേറ്റ് കൂടുകയും ഹാർട്ടിന്റെ ആക്ടിവിറ്റി ഒക്കെ ഒന്ന് ഇംപ്രൂവ് ചെയ്യാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. ഞാൻ വീട്ടിൽ ഇങ്ങനെ ഓടി നടക്കുന്നു, പക്ഷെ അതെ അത് പോരാ. ശരിക്കും മോഡറേറ്റ് ഫിസിക്കൽ ആക്ട് ഇൻക്ലൂഡിംഗ് ലൈക്ക് വാക്കിംഗ് ഇസ് ബ്രിസ്ക് വാക്കിംഗ്, പിന്നെ സ്വിമ്മിംഗ് നല്ലൊരു എക്സസൈസ് ആണ്, സൈക്ലിംഗ് നല്ലൊരു എക്സസൈസ് ആണ്. അപ്പൊ അത് അതാണ് ഒരു കാര്യം. പിന്നെ ഉള്ളത് നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിലെ ചേഞ്ചസ് വരുത്തണം. ഇപ്പൊ ഫുഡ് ഹാബിറ്റ്സ് ഇപ്പൊ നമ്മൾ ഈ ജങ്ക് ഫുഡ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക. പറ്റത്തില്ല, പ്രത്യേകിച്ച് നമ്മൾ പ്രവാസികളുടെ കംപ്ലീറ്റ്ലി ജങ്ക് ഫുഡ് മാറ്റി വെക്കാൻ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ സ്വീറ്റൻ ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, എയറേറ്റഡ് ഡ്രിങ്ക്സ്, അതിലൊക്കെ ഒരുപാട് ഷുഗർ ഉണ്ട്, ഷുഗർ കണ്ടന്റ് കൂടുതലാണ്, അപ്പൊ കാലറീസ് ഭയങ്കര കൂടുതലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതൊക്കെ ലിമിറ്റ് ചെയ്യുക, ബാലൻസ്ഡ് ഡയറ്റ്. കാരണം അതിനകത്ത് കൂടുതലും വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുക. വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് അറ്റ്ലീസ്റ്റ് ഫൈവ് പാർട്ട്, ഒരു മീലിന്റെ ഒരു ഫൈവ് പാർട്ടെങ്കിലും വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആഡ് ചെയ്യണം. പിന്നെ നമ്മൾ ഡിവൈഡ് ഫാറ്റ്, ഫാറ്റ് എടുക്കുമ്പോഴത്തേക്കിന് സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയും, അതായത് കൂടുതൽ കൊഴുപ്പുള്ള തരം, മാരകം അസുഖം ഉണ്ടാക്കുന്ന ഫാറ്റ് ഉണ്ട്, റെഡ് മീറ്റും കാര്യങ്ങളും, റെഡ് മീറ്റ് ഒക്കെ. അപ്പൊ അതൊക്കെ വളരെ കുറവായിരിക്കണം. നമ്മൾ ടോട്ടൽ ഫാറ്റ് തന്നെ ഒരു 20-25% ഫാറ്റാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് ബാലൻസ്ഡ് ഡയറ്റിൽ. ഫാറ്റ് ഇല്ലാതിരിക്കാൻ പറ്റില്ല, അപ്പൊ അത്രയും വേണം. പക്ഷെ അതിൽ ഈ സാച്ചുറേറ്റഡ് ഫാറ്റിന്റെ എമൗണ്ട് വളരെ കുറച്ചിട്ട് അൺസാച്ചുറേറ്റഡ് ഫാറ്റ്, അതിൽ മോണോ അൺസാച്ചുറേറ്റഡ് എന്ന് പറഞ്ഞാൽ നല്ല ഫാറ്റ് ഉണ്ട്, അത് ഈ ഒലിവ് ഓയിൽ, കനോള ഓയിലൊക്കെ കാണുന്ന അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക, കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ഈ ഇതിലെ ഈ കമ്പോണന്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ മോഡറേറ്റ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും അവോയ്ഡ് അസുഖങ്ങൾ വരാതിരിക്കും. താങ്ക് യു ഡോക്ടർ. നൗ വി നോ വാട്ട് ഇസ് ഇന്റേണൽ മെഡിസിൻ, അതിന്റെ ഇമ്പോർട്ടൻസ്, നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള ഇമ്പോർട്ടൻസ് ഓഫ് ഇന്റേണൽ മെഡിസിൻ. പിന്നെ അതിൽ ഡോക്ടർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, എന്തൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം ടു അവോയ്ഡ് പല അസുഖങ്ങളും വരാതിരിക്കാൻ, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു തന്നു. അപ്പോൾ ഐ ഹോപ്പ് ഇറ്റ് വാസ് എ വെരി ഇൻഫോർമേറ്റീവ് സെഷൻ ഫോർ ഓൾ ഓഫ് യു. അടുത്ത എപ്പിസോഡ് നമ്മൾ വേറൊരു ടോപ്പിക്കായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.